ഹലോ അസ്സാം വലൈക്കും, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ്. വീഡിയോ എന്താണെന്ന് നമ്മളിപ്പോൾ പറയുന്നില്ല, ഒക്കെ നമ്മൾ വയ്യ അറിയിക്കാം. ഒരു സ്പെഷ്യൽ തന്നെയാണ്, നമുക്ക് ഫാമിലിക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ളൊരു ഡേ ആണ്. അപ്പോൾ നമ്മളെല്ലാവരും ഡ്രസ്സൊക്കെ മാറ്റി റെഡിയായി നിൽക്കുകയാണ്. നമ്മളൊരു സ്ഥലം വരെ പോവുകയാണ്. സ്ഥലം ഏതാന്നൊക്കെ എങ്ങോട്ടാന്നുള്ളത് നമ്മളിപ്പോൾ പറയണില്ല, നമ്മൾ പോകുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എല്ലതും. അപ്പോൾ റഷ്യ റിയൊക്കെ വണ്ടി കയറിയിരിക്കണ്. നമ്മളെല്ലാവരും ഡ്രസ് കോഡ് ആക്കിയിട്ടാണ് പോണത്. ഡ്രസ് കോഡല്ല, കളർ കോഡാണ്. അപ്പോൾ യെല്ലോ ആണ്. Hi guys, how are you guys? We are going to Perindalmanna to collect my new car. liza li ഞങ്ങൾ സസ്പെൻസ് ആക്കാൻ വിചാരിച്ചത് ഇപ്പോൾ ഓൾറെഡി പൊട്ടിച്ചു. നമ്മളെ പുതിയ കാറ് കളക്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. പിന്നെ നമുക്ക് അവിടെ പോയിട്ട് കാണാം. അപ്പൊ ഈ വണ്ടിയിൽ തന്നെ സ്ഥലമില്ല. കിയ കിട്ടിയ എങ്ങനെ സ്ഥലം ഉണ്ടാകണമെന്നോ പറയാൻ പറ്റൂല. ഈ ഫ്രണ്ടിലുണ്ട് റിയ. ഹായ്. നമ്മള് വേറെ ഒരാളെ കൂട്ടിയിട്ടാണ് പോണത്, കാരണം ഈ വണ്ടി തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരണല്ലോ. നമ്മള് പുതിയ വണ്ടിയിലേക്കാരല്ലോ. അപ്പൊ ഇതൊക്കെ പറഞ്ഞോ? അത് വട്ടി പറഞ്ഞ് കിയ കൊണ്ടുവരാൻ പോവാണ്. അപ്പൊ ഈ വണ്ടി നമ്മള് ബുക്ക് ചെയ്തിട്ട് ഏകദേശം ഒരു മാസമായി. ഇപ്പോഴാണ് കിട്ടണത്. അപ്പൊ നമ്മൾ ആദ്യം ഫസ്റ്റ് കിയ ഇറ്റ് വീട്ടിലേക്കാണ് പോരുന്നത്. ഇന്ന് മമ്പുറം പോവോ? അപ്പൊ ചെലപ്പോ ഇന്ന് നമ്മള് മമ്പുറത്ത് പോവും. ആദ്യം നമ്മള് വണ്ടിയിട്ട് മമ്പുറം പോവാനാണ് തീരുമാനിച്ചിട്ടുണ്ട്. റിയ. അപ്പൊ ചെലപ്പോ ഇന്ന് ടൈം ഉണ്ടെങ്കിൽ ഇന്ന് പോവും. അപ്പൊ നമ്മള് നേരെ മമ്പുറം പോവും, അല്ലെങ്കിൽ നാളെ പോവും. അപ്പൊ ഇന്ന് ടൈമില്ലെങ്കിൽ നേരെ വീട്ടിൽ തന്നെ പോരും, കാരണം ആദ്യം മമ്പുറം പോവാനാണ്. ഓക്കെ. എത്തിയിട്ടുണ്ട്. കിയൻ്റെ ഷോറൂമിലാണ്. അപ്പോൾ വണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ബ്ലാക്ക് കളറാണ് ചൂസ് ചെയ്തത്, അതുകൊണ്ട് തന്നെ അതൊക്കെ നമ്മൾ എന്തായാലും വണ്ടി കാണിച്ചു തരാം. അപ്പോൾ ഇവിടുത്തെ ഫോർമാലിറ്റീസൊക്കെ കഴിഞ്ഞു. കുറേ പേപ്പേഴ്സിൻ്റെയൊക്കെ സൈൻ ചെയ്യുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ഏൽപ്പിച്ചു. ഒരു കോഫിയും കുടിച്ച് ഇപ്പോൾ നമ്മൾ കാറ് താഴെ എന്ത് ചെയ്യുക, വാഷ് ചെയ്തോണം. ബ്ലാക്ക് കളർ ആയതുകൊണ്ട് മുമ്പേ ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ, പെട്ടെന്ന് പൊടിയൊക്കെ അറിയാമല്ലോ. അപ്പോൾ അവരിപ്പോൾ നമ്മൾ കസ്റ്റമർ വന്നതിന് ശേഷമാണ് വാഷ് ചെയ്യണമൊക്കെ. ഒക്കെ സാധനം അവിടെ എത്തും. പിന്നെ ബാക്കിയൊക്കെ വണ്ടി വന്നിട്ടൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്യാം. ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തത് കിയൻ്റെ സെൽട്ടോസ് ഫുൾ ഓപ്ഷൻ്റെ വണ്ടിയാണ്, GT ലൈന്. ബാക്കി എന്തെങ്കിലും ഡൗട്ട് അങ്ങനെ എന്തെങ്കിലും കമൻറ്റിൽ ചോദിച്ചാൽ മതി. വേറെ വീഡിയോയിൽ പറയാൻ നമുക്കതിനെ പറ്റുമെന്ന് അറിയില്ല. അപ്പോൾ ഇനി ബാക്കി നമുക്ക് വണ്ടി വന്നിട്ട് കാണാം. ഗൈസ്, അപ്പോൾ നമ്മളെ വണ്ടി അവിടെ കൊണ്ടുവന്ന് നിർത്തുന്നുണ്ട്.
അപ്പത്തെ എല്ലാവരും എക്സ്പ്രഷൻ കണ്ടോളൂ. നമ്മളെ വണ്ടിയാണ്. അതാ എവിടെ എവിടെ ഇപ്പം നമ്മളെ വണ്ടിയാണ് മൂടി ഇങ്ങനെ വെച്ചിക്കണ്. ഇതിപ്പോൾ നമ്മള് ഓപ്പൺ ആക്കാൻ പോവാണ്. ഫോർമാലിറ്റീസും കഴിഞ്ഞു. നമ്മൾ ഫീഡ്ബാക്കും എല്ലാം നമ്മൾ അറിയിച്ചു കഴിഞ്ഞു. 100% പെർഫെക്റ്റ് സർവീസാണ് ഇവരുടെ. അടിപൊളിയാണ്. നമ്മൾ നല്ലോണം സാറ്റിസ്ഫൈഡ് ആണ് ഇവരുടെ സർവീസിലും കാര്യങ്ങളൊക്കെ. നമുക്ക് എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്ത് തരാനും ഒക്കെ. വണ്ടി കുറച്ച് ലേറ്റ് ആയിരുന്നുള്ളൂ. അത് നമ്മളടുത്ത് പറ്റിയ ഫോൾട്ടാണ്, ഒരിക്കലും ഓരോടുത്ത് പറ്റിയ ഫോൾട്ടല്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇനി നമ്മൾ വണ്ടി കിട്ടാൻ പോവാണ്. മാനേജേഴ്സിനൊക്കെ വിളിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ബാക്കി നമുക്ക് വീഡിയോയിൽ കാണാം. പുതിയ വണ്ടി എടുത്തതിനെ പറ്റിയിട്ടുള്ളൊരു അഭിപ്രായം മതി. പുതിയ വണ്ടിനെ പറ്റി അഭിപ്രായം പറയാനായിട്ടില്ല. വണ്ടിനെ പറ്റിയല്ല, ഇപ്പൊ എന്ത് തോന്നുന്നു? ഇപ്പൊ ഒരു മനസ്സിൽ ലഡ്ഡു പൊട്ടി. പിന്നെ അതന്നെ. പിന്നെന്താ തോന്നാന്? ഉമ്മാക്ക് എന്ത് തോന്നുന്നു? അതൊന്ന് ഓട്ടി നോക്കണം തോന്നുന്നുണ്ട്. നിങ്ങൾ ഓട്ടുമ്പോ കിട്ടി. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. നമുക്കൊരു കേക്കൊക്കെ ഉണ്ട്. ഓരോ വക നമുക്ക് ഒരു കേക്കൊക്കെ തന്നു. സത്യം പറഞ്ഞാൽ നമ്മൾ ഇവിടെ വെച്ചിട്ടാണ് ഇവർ കട്ട് ചെയ്യാറ്. പക്ഷെ ഇപ്പോൾ കൊറോണ ഇഷ്യൂ ആയതുകൊണ്ട് നമ്മളോട് വീട്ടിൽ കൊണ്ടുപോകാൻ പറഞ്ഞ് നമ്മൾ ആക്ച്വലി അത് പ്ലാൻ ചെയ്തിരുന്നില്ല, ഒരു കേക്ക് വാങ്ങിയാലോ എന്നൊക്കെ. അതിന് മുമ്പ് അവർ നമുക്ക് ഒരു സർപ്രൈസ് ആയിട്ട് തന്നു. കേക്ക് റഷ്യൻ്റെ ആയിരുന്നു. അപ്പം നമ്മളിനി സ്വീറ്റ്സ് എന്തെങ്കിലും വാങ്ങിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും യൂഷ്വലി ഇവിടെ ഒരുമിച്ചാണ് കട്ട് ചെയ്യുക. നമുക്കത് ഓർമ്മ ഉണ്ടേനു, പക്ഷെ നമ്മളത് അങ്ങനെ അങ്ങോട്ട് ഒരു പോയിന്റ് ഔട്ട് ആക്കി. നമ്മൾ എന്താ സ്വീറ്റ്സ് വാങ്ങിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കും. അപ്പോൾ ഇവർക്കതൊരു ഹാപ്പിയസ്റ്റ്. യെസ്. അപ്പം ഇനി കുറച്ച് നേരം കൂടെ നമ്മൾക്ക് ഇവിടെ വെയിറ്റ് ചെയ്യണം. കാരണം എന്തൊക്കെയോ കണക്ഷൻസും അതിലെന്തൊക്കെയോ കണക്ട് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് എങ്ങനെയാണ് എന്താണെന്ന്. അപ്പോൾ കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അതാ റിയ മാറിക്കാറ്. വണ്ടി കിട്ടിയോ? ഇനി എന്താ പരിപാടി? ഇനി എങ്ങോട്ടൊക്കെ പോണം പറ. കുഞ്ഞാവന്റെ വീട്ടിക്കോ? പിന്നെ എങ്ങോട്ടൊക്കെ? നമുക്ക് ഡോക്യുമെന്റ്സ് ഒക്കെ തന്നു. ഇനി നമ്മൾ പോവാണ്. എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞു. എന്തൊക്കെ കാര്യങ്ങളൊക്കെ ഉപ്പാക്കി എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ പോവാണ്. നമ്മളിനി ചിലപ്പോൾ നേരെ മമ്പുരം പോവും. അല്ല ചിലപ്പോൾ അപ്പോൾ ഏകദേശം 4:30 മണിയായി. അപ്പം ഇനി എങ്ങനെ അറിയില്ല, ചോദിച്ചു നോക്കിയിട്ട് കാണും. അപ്പോൾ എന്തായാലും വണ്ടി വെച്ച് ഫസ്റ്റ് മമ്പുരം പോകണമെന്ന് ഉമ്മ നേർച്ചയൊക്കെ നേർന്നതാണ്. അപ്പോൾ ഇന്ന് മമ്പുറം പോകാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ നേരെ വീട്ടിൽ പോകും. കാരണം വേറെ അങ്ങോട്ടും പോകാൻ പറ്റില്ല. ആദ്യം മമ്പുറത്ത് പോകണം. അപ്പം ഇനി നാളെ രാവിലെ ഇറങ്ങില്ല.
അപ്പം നമ്മൾ വീട്ടിലേക്കല്ല പോന്നിട്ടുണ്ടായിരുന്നത്, നമ്മളന്ന് മമ്പുറത്തേക്കാണ് പോയിട്ടുണ്ടായത് നേരെ. അപ്പോൾ നമ്മൾ അതിന് മുമ്പ് ആദ്യം നമ്മുടെ എന്താ പറയുക കിയയുടെ ഷോറൂമിലുള്ള ആളുകൾക്കൊക്കെ ഒരു ടോക്കൺ ഓഫ് ലവ് എന്നുള്ള രീതിയിൽ കുറച്ച് ചോക്ലേറ്റ്സൊക്കെ വാങ്ങിയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ വാങ്ങിക്കൊടുത്തു. അപ്പോൾ നമ്മൾ ഡീൽ ചെയ്ത ആളെടുത്താണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായത്. അപ്പോൾ മൂപ്പരത് അവർക്ക് എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ മമ്പുറത്തേക്കാണ് പോയത്. മമ്പുറത്ത് പോയിട്ട് നമ്മുടെ ചാവിയൊക്കെ ഒന്ന് മന്ത്രിച്ചു. അതുപോലെ നമ്മളവിടെ നമ്മളെ കാര്യം പറഞ്ഞ് ദുആ ചെയ്തിട്ടൊക്കെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. ഇപ്പം നമ്മൾ വാങ്ങിയ സ്വീറ്റ്സ് ഇവിടെ തന്നെ കൊടുക്കാൻ വേണ്ടി പോയിക്കണ്. ഇങ്ങനെ ഇത് ഒരു തന്നെ കേക്ക്. ഇനി നമ്മൾ നേരെ മമ്പുറം. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കായിരുന്നു. നമ്മൾ മമ്പുറം പോവായതുകൊണ്ട് കുറേ വീട്ടിലേക്ക് എത്താൻ ലേറ്റാവും. അപ്പോൾ നമ്മൾ കേക്ക് അലിയിച്ച് കളയേണ്ടതെന്ന് ചോദിച്ച് പോകുന്ന വഴിക്ക് നമ്മൾ കട്ട് ചെയ്ത് കേക്ക് കഴിച്ചു. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഈ ഒരു വണ്ടി എടുക്കാൻ പോയ വിശേഷം, അല്ലെങ്കിൽ ഒരു വ്ളോഗ് എന്നൊക്കെ പറയണത്. പിന്നെ നമ്മൾ കിയ എടുത്ത് ഇനി ട്രിപ്പും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പോൾ അങ്ങനത്തെ വീഡിയോസൊക്കെ ആവും വരിക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നപോലെ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം.